ഹായ് ഗൈസ്, വെൽക്കം ബാക്ക്. സ്ത്രീകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീ ലൈംഗിക ഹോർമോണായ ഈസ്ട്രജൻ ഹോർമോൺ കുറയുന്ന അവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇത് പ്രായം കൂടുന്നതിനനുസരിച്ച് ഒരു മെനോപോസ് ഒക്കെ എത്തുമ്പോഴേക്കും ഈസ്ട്രജൻ കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കും. ഇനി പ്രായം കുറയാതെയും ചിലരിൽ ഈ ഈസ്ട്രജൻ്റെ അളവ് കുറഞ്ഞു വരാറുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് ഭക്ഷണത്തിലൂടെ തന്നെ ഈസ്ട്രജൻ്റെ അളവ് കൂട്ടിയെടുക്കാൻ സഹായിക്കും. ഈസ്ട്രജൻ്റെ അളവ് കൂടുതലുള്ള ഭക്ഷണ വസ്തുക്കൾ ഏതൊക്കെയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. ഈസ്ട്രജൻ ഹോർമോൺ ഒരു ലൈംഗിക ഹോർമോൺ മാത്രമാണോ? അല്ല, ഇത് സ്ത്രീ സൗന്ദര്യം, അതായത് ചർമ്മ സംരക്ഷണം, മുടി വളരാൻ സഹായിക്കുന്നത്, ബ്രസ്റ്റ് വളർച്ച, സ്ത്രീകളുടെ സ്വകാര്യ ഭാഗങ്ങളിലെ രോമ വളർച്ച, ബ്രസ്റ്റ് ഫീഡിംഗ്, അതായത് പാലുണ്ടാവാൻ സഹായിക്കുന്നത്, നമുക്ക് സന്തോഷമുണ്ടാവാൻ കാരണമാവുന്നത്, അതേപോലെ ലൈംഗിക ആസ്വാദനത്തിന്, മൂഡ് ചേഞ്ചിങ്, ഇതിനൊക്കെ സഹായിക്കുന്നത് ഈ ഈസ്ട്രജൻ ഹോർമോണാണ്. ഈസ്ട്രജൻ്റെ അളവ് വളരെ കുറയുകയാണെങ്കിൽ നമുക്ക് വിഷാദ രോഗത്തിലേക്കൊക്കെ എത്തിപ്പെടാനും ചാൻസ് ഉണ്ട്. സ്ത്രീ ശരീരത്തിൽ ഈ ഹോർമോണിൻ്റെ അളവ് കുറയുകയാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. പലതരത്തിലുള്ള ലക്ഷണങ്ങളായിട്ടാണ് ഇത് പ്രത്യക്ഷപ്പെടുക. പല ശരീര പ്രക്രിയകളെയും നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ഈ ഈസ്ട്രജൻ ഹോർമോൺ. ഒരു 20-30 വയസ്സ് ഒക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഈസ്ട്രജൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചു തുടങ്ങണം. നമ്മുടെ ശരീരത്തിനും മുഖത്തിനൊക്കെ പ്രായം കൂട്ടുന്നത് ഈ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒരു 30 വയസ്സാകുന്നത് തൊട്ട് തന്നെ നമ്മളെ ചർമ്മങ്ങളൊക്കെ ഇങ്ങനെ ചുളിഞ്ഞുകൊണ്ടിരിക്കും, ഇലാസ്റ്റിസിറ്റി ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. ഈ ഒരവസ്ഥ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈസ്ട്രജൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് സൗന്ദര്യവും അതേപോലെ തന്നെ ചർമ്മം ചുക്കിച്ചുളി കൈകാലുകളിലൊക്കെ വരുന്നുള്ള ചുളിവുകൾ ഇല്ലാതാക്കാൻ സഹായിക്കും. നമ്മളെ പ്രായം കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ട്, ചർമ്മമൊക്കെ ചുളിയാനിതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ചില ക്രീമുകളൊക്കെ ഉപയോഗിക്കും, അതേപോലെ ഫേസ് എക്സസൈസ് ഒക്കെ ചെയ്യും. ഓക്കെ, ഫേസ് എക്സസൈസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഈസ്ട്രജൻ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളെ ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവ് കുറയുകയാണെങ്കിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്തിട്ട് ഫലങ്ങളൊന്നും ഉണ്ടായെന്ന് വരില്ല. പിന്നെ നമ്മളിൽ കണ്ടുവരുന്നതാണ്, നമുക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മളെ മുടിയൊക്കെ ഇങ്ങനെ പൊയിഞ്ഞു പോയിട്ട് ഇങ്ങനെ ഒരു വാല് പോലെ മാത്രം നല്ല ഉള്ളിൽ. നമ്മൾ പറയും, എനിക്ക് ചെറിയ പ്രായത്തിലൊക്കെ 18 വയസ്സൊക്കെ ഉള്ളപ്പോൾ നല്ല ഉള്ളൊക്കെ ഉള്ള നല്ല മുടിയായിരുന്നു, ഇപ്പോൾ ഇതാ കണ്ടോ എനിക്ക് തീരെ മുടിയൊന്നുമില്ല, മുടിയൊക്കെ പൊയിഞ്ഞു പോയിരിക്കുന്നു. ഈ മുടി വളരാൻ സഹായിക്കുന്നത് ഈസ്ട്രജൻ ഹോർമോണാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈസ്ട്രജൻ കുറയുന്നത് കൊണ്ടാണ് നമ്മൾ മുടി കൊഴിച്ചിലും അതേപോലെ മുടിയൊന്നും വളരാതിരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം യൂട്യൂബിൽ തന്നെ ഒരുപാട് മുടി വളരും, പെട്ടെന്ന് മുടി വളരും, അതേപോലെ മുടി കൊഴിച്ചിൽ മാറും എന്നൊക്കെ പറയുന്ന ഓയിലുകളും വെളിച്ചെണ്ണകളൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. നമ്മളത് പലരും ചിലതൊക്കെ ഉപയോഗിക്കാറുണ്ട്, ചിലതിന് നല്ല റിസൾട്ടും കിട്ടാറുണ്ട്. ഞാനും ഇതിന് മുമ്പ് എൻ്റെ മുടി കൊഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു ഓയില് മേടിച്ചിട്ടുണ്ട്. ആ ഓയില് മേടിച്ച് കുറച്ച് കാലം തേക്കുന്നേരം എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് അതിങ്ങ് നിർത്തിയ സമയത്ത് അത് വീണ്ടും അങ്ങനെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് തുടരുകയാണ് ചെയ്തത്. ഈസ്ട്രജൻ ആണ് നമുക്ക് സെക്ഷ്വൽ സവിശേഷതകൾ ഉണ്ടാക്കുന്നത്, അതായത് മാറിട വളർച്ച, രഹസ്യഭാഗത്തുള്ള രോമ വളർച്ച ഒക്കെ ഉണ്ടാവുന്നത് ഈസ്ട്രജൻ്റെ അളവിൻ്റെ വ്യത്യാസമനുസരിച്ചായിരിക്കും. അതേപോലെ സ്ത്രീകളിലെ ആർത്തവം, ഓവുലേഷൻ ഇതൊക്കെ നിയന്ത്രിക്കുന്നത് ഈസ്ട്രജൻ ഹോർമോണാണ്. സ്ത്രീകൾക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് ലൈംഗിക ആസ്വാദനവും കുറയും. ഇത് കുറയ്ക്കുന്നത് ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാണ്. ഈസ്ട്രജൻ്റെ അളവ് കുറഞ്ഞാൽ യോനി ഭാഗത്ത് വരൾച്ച ഉണ്ടാകുന്നതും ഇതാണ് കാരണം. സ്ത്രീകൾക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് വജൈനയുടെ ടൈറ്റ്നെസ് കുറയും. ആദ്യത്തേൻ്റെ അത്ര ടൈറ്റ് ഉണ്ടാവില്ല, കുറച്ച് ലൂസായിക്കൊണ്ടേയിരിക്കും. അതേപോലെ 1-2 പ്രസവമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലും വജൈന ലൂസാവും. യോണി ഭിത്തികളിലെ കണക്റ്റീവ് ടിഷ്യൂസിനെ ടൈറ്റാക്കുന്നതും ഒരു ഇലാസ്റ്റിസിറ്റി ചെയ്യുന്നതും ഈ ഒരു ഈസ്ട്രജൻ്റെ പ്രവർത്തനം മൂലമാണ്. ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നതിനനുസരിച്ച് ഇതിൻ്റെ ഇലാസ്റ്റികത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഈസ്ട്രജൻ ഹോർമോൺ ഫീൽ
കെമിക്കൽ എന്നറിയപ്പെടുന്ന എൻസോർഫിൻസിൻ്റെ ഉൽപാദനം കൂട്ടും. മനുഷ്യർക്ക് സന്തോഷത്തിൻ്റെ തോന്നൽ നൽകുന്നത് എൻഡോർഫിനുകളാണ്. സ്ത്രീ ശരീരത്തിൽ സോറോട്ടോണിൻ്റെ അളവ് കൂട്ടാൻ ഈസ്ട്രജന് സാധിക്കും. ഇവ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ തലച്ചോറിൽ എളുപ്പം എത്തിച്ച് നാഡികളുടെ പ്രവർത്തനം ഫലപ്രദമായി നടക്കാൻ സഹായിക്കും. ഇതിനാൽ തന്നെ ഇത് കുറയുമ്പോൾ തലച്ചോറിൽ ഇതനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. സ്ട്രെസ്, സന്തോഷക്കുറവ്, മൂടുമാറ്റം എന്നിവയൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ മെനോപോസൊക്കെ കഴിഞ്ഞ കുറച്ച് പ്രായമുള്ള ആൾക്കാരിൽ പല മാറ്റങ്ങളും കാണില്ലേ, ഒരു മൂഡിൻ്റെ മാറ്റങ്ങൾ, ഒരു വിഷാദ രോഗം പോലെയൊക്കെയുള്ള മാറ്റങ്ങളൊക്കെ കാണുന്നത് ഈസ്ട്രജൻ്റെ കുറവ് കാരണമാണ്. അവർ പെട്ടെന്ന് ദേഷ്യം പിടിക്കും, അവർക്ക് നമ്മൾ പറയുന്നതൊന്നും മനസ്സിലാവില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ ഈ ഒരു ഈസ്ട്രജൻ്റെ കുറവ് മൂലമാണ് ഉണ്ടാവുന്നത്. ഈസ്ട്രജൻ്റെ ഈ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് സ്ത്രീകളിലും പുരുഷന്മാരിലും ഉണ്ട് കേട്ടോ. ഞാൻ സ്ത്രീകളെ ഇത് മാത്രമായിട്ടാണ് പറയുന്നത്, സ്ത്രീ വിഷയം മാത്രമായിട്ടാണ് പറയുന്നത്. പിന്നെ നമ്മളുടെ എല്ലിൻ്റെ ആരോഗ്യത്തിന് ഈസ്ട്രജൻ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. മെനോപോസിനൊക്കെ ശേഷം ഓസ്റ്റിയോപൊറോസിസ് എന്നൊരവസ്ഥയിൽ എത്തിക്കുന്നത് ഇത് കാരണമാണ്. പ്രായം ചെന്നവരിൽ നമ്മൾ കാണലുണ്ട് മുട്ടുവേദന, കൈകാലുകളിൽ ജോയിൻ്റ് വേദന, പിന്നെ എല്ലിന് തേമാനം, ഈ എല്ലൊക്കെ പൊട്ടിപ്പോയി വീണ്ടും വളരാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുന്നത് ഇവർക്ക് ഈസ്ട്രജൻ്റെ അളവ് കുറഞ്ഞത് കൊണ്ടാണ്. കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നത് ഈസ്ട്രജനാണ്. നമ്മളെ ശരീരത്തിൽ അടിഞ്ഞു കൂടുന്ന കൊഴുപ്പ് തടയുന്നത് ഈ ഒരു ഈസ്ട്രജനാണ്. അതുകൊണ്ടാണ് നമുക്ക് പ്രായം കൂടിയാൽ നമുക്ക് എളുപ്പം വരാവുന്നതാണ് ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അത് ഈസ്ട്രജൻ്റെ അളവ് കുറഞ്ഞത് കൊണ്ടാണ്. ഹൃദയത്തിലേക്കുള്ള രക്തധമനികളെ ഈസ്ട്രജനാണ് സംരക്ഷിക്കുന്നത്. മുലപ്പാലുണ്ടാവാൻ ഇത് പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. മുലയൂട്ടുന്ന അമ്മ ഈസ്ട്രജൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ അവർക്ക് മുലപ്പാൽ കൂടുതലായിട്ടുണ്ടാവും. ഈസ്ട്രജൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പേ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഗാർലിക്ക്, ബ്രോക്കോളി, കടല, ഗ്രേപ്പ്, ബദാം, ചീസ്, ബീൻസ്, സ്ട്രോബെറി, വിവിധ തരം ബെറീസ്, പാലക്ക്, ഫ്ലക്സീഡ്, സോയാബീൻസ്, ചെറുപയർ, അനാറ്, അവക്കാഡോ, ഓട്സ്, കോക്കനറ്റ്, സോയ്, റെഡ് വൈൻ, പീച്ചസ്, തോഫ, മുന്തിരി, എഗ്, ക്യാപ്സിക്കോ, ഇവയിലൊക്കെ ഈസ്ട്രജൻ അടങ്ങിയിട്ടുണ്ട്. ഇത്തരം ഭക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഈസ്ട്രജൻ കുറവുണ്ടെങ്കിൽ, അതേപോലെ ഒരു 30 വയസ്സിന് ശേഷം ഇത്തരം ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ചർമ്മത്തിന് സൗന്ദര്യമുണ്ടാവാനും അതേപോലെ തന്നെ നിങ്ങളെ മുടി കൊഴിച്ചിലില്ലാതാവാനും, നിങ്ങൾക്ക് വജൈനിൽ പ്രോബ്ലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും, ഇതൊക്കെ ലൈംഗിക പ്രശ്നങ്ങളൊക്കെ ഇതിലൂടെ പരിഹരിക്കപ്പെടാൻ സാധിക്കും. കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അണേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന മറ്റെല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നിങ്ങൾക്കും എനിക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.